ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ആണവകുപ്പിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. വനിതകൾക്കും അവസരം നൽകുന്നുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ടോട്ടൽ 51 ഒഴിവുകളാണുള്ളത്. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. തൽക്കാലത്തേക്ക് ഞാൻ മലയാളം തർജ്ജമയാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതൊന്ന് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. ഓക്കെ, ലെറ്റ് സ്റ്റാർട്ട് ദ വീഡിയോ. അപ്പോൾ ഫ്രണ്ട്സ്, കേന്ദ്ര സർക്കാരിൻ്റെ ആണവ വകുപ്പിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സുവർണാവസരമാണിത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്ലാസ്മ റിസർച്ച് IPR ഇപ്പോൾ സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ എണിക്കുന്നുണ്ട്. വിവിധ യോഗ്യത ഉള്ളവർക്ക് സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് തസ്തികകളിലായി മൊത്തം 51 ഒഴിവുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2023 ഫെബ്രുവരി 28 മുതൽ 2023 മാർച്ച് 15 വരെ അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അവസാന തീയതി കാത്തു നിൽക്കാതെ ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. കാരണം അവസാന ദിവസങ്ങൾ സെർവർ ബിസിയാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഓൺലൈൻ അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് 28-ാം തീയതിയാണ്. ഫെബ്രുവരി ലാസ്റ്റ് ഡേറ്റ് 15 മാർച്ചാണ്. ഓക്കെ, ഈ മാസം 15-ാം തീയതി വരെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി ഉണ്ടായിരിക്കുക. അപ്പോൾ ഓർഗനൈസേഷൻ നെയിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്ലാസ്മ റിസർച്ചാണ്. IPR. ജോബ് ടൈപ്പ് സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് ആയിരിക്കും. പോസ്റ്റ് നെയിം സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്കാണ്. ടോട്ടൽ വേക്കൻസി 51 ആണ്. ജോബ് ലൊക്കേഷൻ ഓൾ ഓവർ ഇന്ത്യയാണ്. സാലറി 35,400 രൂപ വരെയാണ്. ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അവസാന തീയതി 28-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് 28-ാം തീയതിയാണ്. ലാസ്റ്റ് ഡേറ്റ് മാർച്ച് 15 ആണ്. ഓക്കെ, ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് ചെക്ക് ചെയ്താൽ ഒഫീഷ്യലായിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വേക്കൻസിയും കാര്യങ്ങളൊക്കെ. സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് ബി സിവിൽ എന്ന പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണുള്ളത്. അതേപോലെ കമ്പ്യൂട്ടർ വേക്കൻസി 3 എണ്ണമാണ്. ഇലക്ട്രിക്കലിന് 10 വേക്കൻസി ഉണ്ട്. ഇൻസ്ട്രുമെൻറ്റേഷൻ 5 വേക്കൻസി ഉണ്ട്. മെക്കാനിക്കലിന് 10 വേക്കൻസി. അതേപോലെ ഇലക്ട്രോണിക്സിന് 10, ഫിസിക്സിന് 12. ടോട്ടൽ 51 വേക്കൻസികളാണുള്ളത്. അടുത്തതായി പറയുന്നത് ഇതിലേക്കുള്ള ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെയാണ്. അതായത് IPR വന്ന ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി താഴെ കൊടുക്കുന്നു. പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സിന് ഇളവ് ലഭിക്കുന്നതാണ്. SC ST OBC PWD etc. അതുപോലെ ബാക്കിയുള്ള സംവരണ മുഖേനയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വയസ്സുള്ളവരെ കുറിച്ച് മനസ്സിലാക്കാൻ താഴെ കൊടുത്ത ഔദ്യോഗിക PDF നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കുക. സയൻറ്റിഫിക് അസിസ്റ്റൻറ്റിന് മിനിമം ഏജ് 18 വയസ്സ് പൂർത്തിയായിരിക്കണം. മാക്സിമം ഏജ് 30 വയസ്സ് വരെയാണ്. ഓക്കെ, അതേപോലെ SC ST ക്കാർക്ക് 5 വർഷവും OBC ക്കാർക്ക് 3 വർഷവും വയസ്സിന് ഇളവ് നൽകുന്നുണ്ട്. അടുത്തതായി പറയുന്നതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. സിവിൽ എന്ന പോസ്റ്റിലേക്ക് ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ്, 3 ഇയേഴ്സ് ഓഫ് ആഫ്റ്റർ SSC വിത്ത് മിനിമം 60 മാർക്ക്. ഓക്കെ, 60% മാർക്ക്. ഓക്കെ, അതേപോലെ കമ്പ്യൂട്ടറിനും ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്, അതേപോലെ 60% മാർക്ക് നേടിയിരിക്കണം. സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ പോസ്റ്റിലേക്ക് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, അതിനും 60% മാർക്ക് നേടിയിരിക്കണം. അതേപോലെ ഇൻസ്ട്രുമെൻറ്റേഷനും 60% മാർക്കാണ്. ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് വേണം. അതേപോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ എഞ്ചിനീയർ വേണം, അതിനും 60% മാർക്ക് വേണം. അതേപോലെ ഇലക്ട്രോണിക്സിനും ഇലക്ട്രോണിക്സിൽ എഞ്ചിനീയറിംഗ് ആണ്, അതിനും 60% മാർക്കാണ് പറയുന്നത്. അവസാനമായിട്ട് പറയുന്ന ഫിസിക്സിനും BSc ഇൻ ഫിസിക്സ് വിത്ത് മിനിമം 16% മാർക്ക്. ഓക്കെ, 60% മാർക്ക് അതിൽ നേടിയിരിക്കണം. അതേപോലെ ഈ 51 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് കൂടി ഉദ്യോഗാർത്ഥികൾ നൽകണമെന്ന് പറയുന്നുണ്ട്. അപേക്ഷാ ഫീസ് അടക്കാതെ അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഫീസ് ഓൺലൈൻ വഴി നെറ്റ് ബാങ്ക്, ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് എന്നിവ ഉപയോഗിച്ച് പണം അടക്കാം. അപേക്ഷാ ഫീസ് അടക്കാത്ത അപേക്ഷകൾ യാതൊരു മുന്നറിയിപ്പും കൂടാതെ നിരസിക്കുന്നതാണ്. ഒരിക്കൽ അടച്ച ഫീസ് തിരികെ ലഭിക്കുന്നതല്ല. കൂടാതെ അപേക്ഷാ ഫീസിന് പുറമേ വരുന്ന ബാങ്ക് ചാർജുകൾ ഉദ്യോഗാർത്ഥികൾ വഹിക്കേണ്ടതാണ്. അപേക്ഷാ ഫീസ് അടക്കുന്നതിന് മുമ്പ് PDF നോട്ടിഫിക്കേഷൻ വ്യക്തമായിട്ട് തന്നെ വായിക്കുക. കാരണം പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും വനിതകൾക്കും ഫീസിന് ഇളവുകൾ നൽകാറുണ്ട്. നിങ്ങൾ അതിന് അർഹരാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം അതിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ SC ST ഫീമെയിൽ PWBD EWS എക്സറീസ് മാന് ഫീസ് ഇല്ല. അതേപോലെ അതർ കാറ്റഗറീസ് ബാക്കിയുള്ള വിഭാഗത്തിൽപ്പെട്ടവർക്ക് 200 രൂപയാണ് ഫീസായിട്ട് വരുന്നത്. അത് നിങ്ങൾ ഓൺലൈൻ വഴിയായിട്ടാണ് നിങ്ങൾ അപേക്ഷ ഫീസ് അടക്കേണ്ടത്. ദെൻ അടുത്തതായി പറയുന്നത് അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണ്. ഔദ്യോഗിക വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുക്കാം, അതിൽ നിങ്ങൾ സന്ദർശിക്കുക. ഹോം പേജിൽ റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അവയുടെ യോഗ്യതകൾ പരിശോധിക്കുക. അക്കൗണ്ട് സൈനപ്പ് ചെയ്യുക. അപേക്ഷ പൂർത്തിയാക്കുക. ഫീസ് അടച്ച അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഓക്കെ, ഇത്രയും ഘട്ടങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾക്ക് മനസ്സിലായിട്ടാണ് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞാൻ ആ ഔദ്യോഗിക ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് IPR വിളിച്ചിരിക്കുന്ന ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ 02/2023 ആണ്.
ഓക്കെ, അവസാന തീയതി മാർച്ച് 15 ആണ്. ഇപ്പോൾ നിങ്ങൾ കൊണ്ടുവരുന്നതാണ് ആ ഒരു വേക്കൻസിയും അതിൻ്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കരുതുന്നു. ഉപകാരപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആരൊക്കെ ബന്ധത്തിൽപ്പെട്ട ആരൊക്കെ ഉപകാരപ്പെടുകയാണ് അവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിർദ്ദേശിക്കുക. അടുത്ത വീഡിയോയുമായി വീട്ടിൽ വീണ്ടും വരാം. ബൈ.